ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കുറച്ച് ഫേവറേറ്റ് ഐറ്റംസ് കാണിച്ചു തരാനാണ് കേട്ടോ. അതായത് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ച് എൻ്റെ കിച്ചണിൽ എനിക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള പിന്നെ എൻ്റെ ഫേവറേറ്റ്, നമുക്കങ്ങനെ ഉണ്ടാവില്ലേ, നമ്മുടെ കിച്ചണിലെ ചില സാധനങ്ങൾ നമുക്ക് വല്ലാത്തൊരു ഒരു ഫേവറേറ്റ്സ് ഉണ്ടാവും അല്ലേ, അതുപോലെ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ഐറ്റംസ്. അതിലൊന്ന് നമ്മുടെ ഈ ചോപ്പർ തന്നെ. അമ്മയും കുഞ്ഞും പോലെ വലുതും ചെറുതും ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഈ ചെറിയ ചോപ്പറാണ്. അതിൻ്റെ ബ്ലേഡ് 3 ബ്ലേഡാണുള്ളത്. അതിൽ ഈ ഭാഗം അടിയിലേക്ക് ആക്കിയിട്ട് വേണം വെക്കാൻ, പിന്നെ മറ്റേ ഭാഗം മുകളിലേക്ക് ആക്കി വരുന്ന വിധത്തിൽ വേണം നമ്മൾ വെക്കാൻ. വെച്ചിട്ട് ഇപ്പം ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്യുന്നത് കാണിച്ചിരുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അടച്ച് അതിലെ ആ സ്ട്രിങ് വലിക്കുക ചെയ്യുന്നത്. അടയ്ക്കുമ്പോൾ നമ്മൾ ആ ലിഡ് ശരിക്ക് ഇടാനുള്ള നോക്കിയാൽ മതി. അതിട്ടതിന് ശേഷം നമ്മളതിനുശേഷം അതായത് ഈ സ്ട്രിങ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം എത്രത്തോളം നമ്മൾ വലിക്കുന്നോ അതിനനുസരിച്ച് ചെറുതായി ചെറുതായി ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് നല്ല കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്, ഞാനല്ല ചോപ്പറ്. അപ്പോൾ ഇതാ നല്ല ഭംഗിയല്ലേ, ഇങ്ങനെ കുനുകുനാ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരിയും സലാഡ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, ടേസ്റ്റും ഉണ്ടാവും. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ നമുക്ക് അരിയാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ പയർ, ബീൻസ്, വെണ്ടക്ക അങ്ങനെ ഷേപ്പ് ാക്കി നമ്മൾ മുറിക്കുന്ന കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അങ്ങനെ അതൊന്നും പറ്റൂല അതിൽ. മീൻസ് അങ്ങനെ ഷേപ്പ് പ്രിഫർ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഈ വെച്ച് ചോപ്പറിൽ അതൊക്കെ ഇട്ടാൽ എന്താ പറയുക, ഷേപ്പ്ലെസ് ആകും, ഒരു ഷേപ്പും ഉണ്ടാവില്ല. പക്ഷേ എന്നെ പോലെ ഷേപ്പൊന്നും വേണ്ട, അരിഞ്ഞാൽ മതി എന്നുള്ളവർക്കാണാകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കയ്പ്പങ്ങ ഉണ്ടല്ലോ, കയ്പ്പങ്ങ, കയ്പ്പങ്ങ നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിൽ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതായത് ചെറു നല്ല കുഞ്ഞതായിരിക്കും, അപ്പോൾ പക്ഷേ ആ ഷേപ്പിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ് കയ്പ്പങ്ങ. ഇതിൽ ഉപ്പേരി വെച്ചാൽ, ഇതിൽ ചോപ്പ് ചെയ്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ ഓക്കെ. എന്താ ഇപ്പോൾ ഈ വലുതാട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്, കാരണം എന്താ വെച്ചാൽ ഒറ്റ ട്രിപ്പിന് പണി കഴിയും, മറ്റേത് 2 ട്രിപ്പൊക്കെ ഇട്ട് ഇതാക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഫേവറേറ്റ് ഐറ്റം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതെന്താ സംഭവം എന്ന്. ഇതിൽ ആമസോണിലെ ഇതിൻ്റെ പേര് ഓയിൽ പോറർ എന്നാണ്. അതായത് നമ്മൾ ബോട്ടിൽസിൻ്റെ മൂടിയാണിത്. അപ്പോൾ ഞാൻ എൻ്റെ കിച്ചനൊന്ന് പ്ലാസ്റ്റിക് ഫ്രീ കിച്ചൺ ആക്കാനുള്ള ഒരു ശ്രമമൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓയിലിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഗ്ലാസ് ബോട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസ് ബോട്ടിലാക്കാൻ ഗ്ലാസിൻ്റെ ഓയിൽ ബോട്ടിൽസിന് നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങാതെ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് അതിൻ്റെ ഒരു മൂടി തപ്പിയപ്പോഴാണ് ആമസോണിലൊന്ന് കയറി നോക്കിയത്. അപ്പോൾ കണ്ട സംഭവമാണിത്. നല്ല നല്ല അടിപൊളിയാട്ടോ. നമ്മൾ കിഡു എന്നൊക്കെ പറയില്ലേ, അതുപോലെ കിഡുവാണ്. ഞാൻ ഇതാ സോസിൻ്റെ, നമ്മൾ ടൊമാറ്റോ സോസിൻ്റെയും ഒക്കെ ബോട്ടിലുണ്ടാവില്ലേ, അതൊക്കെ കാലിയായത് ക്ലീൻ ചെയ്തിട്ട് അതൊക്കെയാണ് ഇപ്പം എൻ്റെ ഓയിൽ ബോട്ടിൽസ്. അപ്പോൾ അതിന് മൂടിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആമസോണിൽ നിന്നും ഇത് വാങ്ങിച്ചത്. നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ ആ ബ്ലാക്ക് കളറിൽ കാണുന്നത് റബ്ബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ നമ്മളെ ഈ ഓയിൽ ബോട്ടിൽസ് എപ്പോഴും നമുക്കുള്ള പ്രശ്നമല്ല, നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പുറത്തു കൂടെ ഒലിക്കുക. ഇതൊരു സംഭവമേ ഇല്ല കേട്ടോ, സൂപ്പർ സാധനമാണ്. ഇതാ നമ്മൾ എടുക്കുമ്പോൾ ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക, കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ പ്രസ് ചെയ്യുക, അപ്പോൾ അത് അടഞ്ഞെടുക്കും. പിന്നെ ഈ റബ്ബറിൻ്റെ താഴെ ചെറിയൊരു ട്യൂബ് പോലത്തെ ഒരു ഇതുണ്ട്, അതിലൂടെ മാത്രമേ നമ്മൾ എനിക്ക് തോന്നുന്നു ആ ഓയിൽ പുറത്തേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കും കുപ്പീൻ്റെ പുറത്തേക്ക് സാധാരണ നമ്മൾ ബാക്കിയുള്ളതിൽ ബാക്കി ബോട്ടിലാവുന്ന പോലെ ഓയിൽ പുറത്തേക്കാവാത്തത്. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ആമസോൺ പ്രോഡക്റ്റ്. സൂപ്പർ അല്ലേ, ഇത് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ആമസോണിൻ്റെ. ഇതാണ് കേട്ടോ എൻ്റെ തേർഡ് ഫേവറേറ്റ് ഐറ്റം. ഇതിൻ്റെ പേര് ഓയിൽ കണ്ടെയ്നർ തന്നെയാണ്. അതായത് നമ്മൾ ദോശക്കല്ലിലൊക്കെ തേക്കാനും എടുക്കൂലേ ഒരു ബ്രഷ്, അതന്നെ ആ സംഭവം തന്നെ. ഇതാണ് കേട്ടോ അതിൽ ബ്രഷ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് തേക്കലായിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതിലേക്കല്ല ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ ഈ ജാറില്ലേ, ഇത് ഗ്ലാസിൻ്റെ ജാറാട്ടോ. അത് നമ്മുടെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം പറഞ്ഞില്ലേ, അപ്പോൾ ഇതും ഗ്ലാസ്സാക്കി. മീൻസ് ഇത് ഗ്ലാസിൻ്റെതായതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണ്ട ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ ബ്രഷ് ഇതിലേക്ക്, അതായത് ഇത് മൂടി വെച്ചിട്ട് അതിനൊരു പിന്നെ ഗ്രീൻ കളർ കാണുന്നില്ലേ അവിടെ, അത് ഞാൻ അടയ്ക്കുന്നത് കാണിക്കാം. എന്നിട്ട് അത് ഇത് മൂടി വെച്ചിട്ട് ബ്രഷ് കമഴ്ത്തി വെച്ച് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് എടുക്കുക. ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതപ്പോൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതിൻ്റെ മേലേക്ക് ഈ ഒരു ഗ്രീൻ കളർ ഉള്ളത് ഇതാക്കി കൊടുക്കുക. അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇതിനെ കമഴ്ത്തി കൊടുക്കല് നമ്മൾ. എന്നിട്ട് നമ്മൾ ആ ബ്രഷിൻ്റെ അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പം താഴേന്നും ഓയിൽ അതിലേക്ക് കയറും. അതിലേക്ക് കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഓയിൽ, അത് നമുക്ക് ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി, എന്തെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ചപ്പാത്തിൻ്റെ മേലൊക്കെ ഓയിൽ ഇട്ട് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ചധികം നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ കുറച്ചധികം ഓയിൽ അതിലേക്ക് കയറും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് പ്രസ് ചെയ്ത് ഇട്ടെടുത്തിട്ട് പുറത്തേക്ക് ആക്കിയാൽ മതി. എന്നിട്ട് കുറച്ചാണെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാനാണെങ്കിൽ ജസ്റ്റ് തേച്ച് കൊടുത്തിട്ട് തിരിച്ച് അങ്ങനെ തന്നെ വെക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് പിന്നെ നമുക്ക് ഓയിൽ ഇത്തിരി പോലും വേസ്റ്റ് ആവില്ല, അതിൽ അങ്ങനെ തന്നെ കിടക്കും. പിന്നെ അതിലുള്ള ഓയിലും എന്താ പറയുക, വേറെ എവിടെയും നമുക്ക് സാധാരണ ഈ ഓയിലിൻ്റെ ബ്രഷ് വാങ്ങുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ടല്ലോ. ഈ ബ്രഷ് തേച്ച് കഴിഞ്ഞാൽ അത് വെക്കാനൊരു പാത്രം, പിന്നെ ആ എടുക്കുന്ന ഓയിൽ പിന്നെ വേസ്റ്റ് ആവും. ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് നല്ലൊരു സാധനം കേട്ടോ. അതായത് ഇതൊരു എന്താ പറയുക, ആമസോണിൻ്റെ പരസ്യമാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ എനിക്ക് ഉപകാരമുള്ള കുറച്ച് സാധനങ്ങൾ നല്ല പ്രോഡക്റ്റായി തോന്നിയപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, വാങ്ങാതിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണമെങ്കിൽ വാങ്ങാം. ഓക്കെ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കിച്ചണിലെ ഫേവറേറ്റ് ഐറ്റംസ്. നമുക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ കിച്ചണിൽ ഉണ്ടാവുമ്പോൾ കിച്ചണിൽ എന്തായാലും കയറണം, കയറാതെ നിവൃത്തിയില്ല. അപ്പോൾ നമുക്കൊരു ഇഷ്ടത്തോടെ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒക്കെ വാങ്ങി വെക്കണത് കേട്ടോ. എന്നെക്കൊണ്ട് എഫോർഡബിൾ ആയിട്ടുള്ള താങ്ങാവുന്നതൊക്കെ ഞാൻ വാങ്ങി വെക്കാറുണ്ട്. അതായത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നത് അതിലെ കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിച്ചത്. ഈ പ്രോഡക്റ്റ്സൊക്കെ ഞാൻ 5-6 മാസമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടതിന് താങ്ക് യു.